Allahu Akbar, Allahu Akbar, Allahu Akbar, Ashhadu an la ilaha illallah. Ashhadu an la Ashhadu anna Muhammadar Rasulullah. Ashhadu anna Muhammadar Rasulullah. Hayya ala salam. Hayya ala salam. Hayya ala Ashhadu an la ilaha illallah wahdahu la sharika lahu wa ashhadu anna Muhammadan abduhu wa rasuluh amma ba'du fa'udhu billahi minash shaitan
Bismillahir Rahmanir Rahim. Alhamdulillahi Rabbil Alameen. Ar-Rahmanir Rahim. Maliki Yawmiddin. Iyyaka Na'budu. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. حضرت مسیح موعود علیہ الصلوۃ والسلام ایک جگہ فرماتے ہیں حضرت مسیح موعود علیہ الصلوۃ والسلام ഒരു സ്ഥലത്ത് പറയുന്നു യഥാർത്ഥവും സ്വീകാര്യയോഗ്യവുമായ പ്രാർത്ഥനയ്ക്കായും ദുആയാണ് ആവശ്യം. മറ്റൊരു സ്ഥലത്ത് പറയുന്നു സലാത്തും നമസ്കാരവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ഒരിക്കൽ ഞാൻ ചിന്തിച്ചു. ഹദീസിൽ വന്നിട്ടുള്ളത് സലാത്താണ് യഥാർത്ഥത്തിൽ ദുആ എന്നാണ്. നമസ്കാരം ഇബാദത്തിന്റെ രത്നചുരുക്കമാണ്. വീണ്ടും പറയുന്നു, ഓർക്കുക, നമസ്കാരം എന്നതുകൊണ്ട് ദുനിയാവും ശരിയായിത്തീരുന്നതാണ്, ദീനും ശരിയായിത്തീരുന്നതാണ്. പറയുന്നു, നമസ്കാരം അനുഷ്ഠിക്കുന്നത് കൊണ്ട് മനുഷ്യൻ നാനാതരം ദുഷ്പ്രവൃത്തികളിൽ നിന്നും നിർലജ്ജമായ പ്രവർത്തനങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുന്നു. പറയുന്നു, ഇങ്ങനെയുള്ള നമസ്കാരം അനുഷ്ഠിക്കുക എന്നതും മനുഷ്യന്റെ നിയന്ത്രണത്തിൽപ്പെട്ടതല്ല. തിന്മയിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന നമസ്കാരം നമസ്കരിക്കുക എന്നുള്ളത് മനുഷ്യന്റെ നിയന്ത്രണത്തിൽപ്പെട്ടതല്ല. അള്ളാഹു നമസ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, അത് മനുഷ്യന്റെ നിയന്ത്രണത്തിൽപ്പെട്ടതല്ല. ഇത് അള്ളാഹുവിന്റെ സഹായവും അവനോട് സഹായം തേടലും കൊണ്ടല്ലാതെ സാധ്യമല്ല. തിന്മയിൽ നിന്നും നീചകൃത്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന നമസ്കാരം, നേരായ പന്ഥാവിൽ നമ്മെ നയിക്കുന്ന ആരാധന, അള്ളാഹുവിന്റെ സഹായമില്ലാതെ നമുക്ക് നമ്മുടെ ഇംഗിത പ്രകാരം ചെയ്യാൻ സാധ്യമല്ല. നമ്മുടെ ഇബാദത്തുകളും ദുആകളും എങ്ങനെ ആയിരിക്കണം എന്നതിലേക്കാണ് ഇവയെല്ലാം വെളിച്ചം വീശുന്നത്. ദുആ ചെയ്യുന്നതിനായി ഏതൊരു മാർഗമാണ് നാം അവലംബിക്കേണ്ടത്? ഈ ഇബാദത്തുകളും ദുആകളും നമ്മിൽ എന്ത് സ്വാധീനമാണ് ഉണ്ടാക്കേണ്ടത്? ഈ ഇബാദത്തുകളും ദുആകളും നമസ്കാരങ്ങളും ഏതു രീതിയിലാണ് അള്ളാഹുവിന്റെ സവിധത്തിൽ സ്വീകരിക്കപ്പെടുക? ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഇബാദത്താണ് മനുഷ്യ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമെന്ന് മനുഷ്യൻ തിരിച്ചറിഞ്ഞാൽ, ഈ ലക്ഷ്യം കരസ്ഥമാക്കിയാൽ മാത്രമേ അവന്റെ ഇരുലോകവും ശരിയായി തീരുകയുള്ളൂ എന്നും അറിഞ്ഞാൽ, മറ്റെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഈ മുഖ്യ ലക്ഷ്യം കരസ്ഥമാക്കാൻ അവൻ ശ്രമിക്കുന്നതാണ്. ഹദരത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ ദുആക്ക് വേണ്ടിയും ദുആയാണ് ആവശ്യം. ജീവിത ലക്ഷ്യം കരസ്ഥമാക്കുന്നത് അള്ളാഹുവിന്റെ സഹായവും അവനോട് സഹായം തേടിയും കൊണ്ടല്ലാതെ കരകതമാകുന്നതല്ല. നമ്മുടെ പ്രയത്നം ഒന്നുകൊണ്ട് മാത്രം ജീവിത ലക്ഷ്യം നേടാൻ സാധ്യമല്ല. അള്ളാഹു തആല തന്റെ ദാസരോട് അതിരറ്റ ദയ കാണിക്കുന്നവനാണ്. അവൻ വിശുദ്ധ ഖുർആന്റെ പ്രാരംഭ അധ്യായത്തിൽ തന്നെ അതിനുള്ള പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അഞ്ച് പർള് നമസ്കാരങ്ങളിലും തുന്നത്തുകളിലും നഫലുകളിലും അതിൻ്റെ ഓരോ റക്കായത്തിലും ഈ ദുആ ചെയ്യണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു, നിന്നെ ആരാധിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, എന്നാൽ നിന്റെ സഹായമില്ലാതെ അതർഹിക്കുന്ന രീതിയിൽ അത് ഞങ്ങൾക്ക് ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് ഹൃദയാന്തരാളങ്ങളിൽ നിന്നും ഉയർന്നു വരുന്ന വിളിയോടുകൂടി ഒരു വിശ്വാസി അല്ലാഹുവിനെ ഓർക്കുമ്പോൾ അല്ലാഹു അവർക്ക് ഇബാദത്തിനുള്ള തൗഫീഖ് നൽകുന്നതാണ്. ഓരോ വർഷവും തന്നെ അല്ലാഹു റമദാൻ കൊണ്ടുവന്ന് അവന്റെ സാമീപ്യത്തിനുള്ള വഴിയൊരുക്കുന്നു എന്നത് അവൻ ജനങ്ങളോട് ചെയ്യുന്ന വലിയ ഒരു ഔദാര്യമാണ്. അവൻ ഇപ്രകാരം പ്രഖ്യാപിക്കുന്നു, ഞാനിതാ ശൈത്താനെ ബന്ധനസ്ഥനാക്കിയിരിക്കുന്നു, എന്നിലേക്ക് നിഷ്കളങ്കമായി വരുന്ന ഓരോ ദാസന്റെയും വിളി ഞാൻ കേൾക്കുന്നു, അവനെ ഞാൻ സഹായിക്കുന്നു, അവൻ എന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നവനാണ്, എന്റെ കൽപ്പനകളനുസരിച്ച് പ്രവർത്തിക്കുന്നു, ഇനിയും അവൻ പൂർണ്ണമായി എന്നെ തന്നെ ഇബാദത്ത് ചെയ്യുമെന്നും എന്റെ യഥാർത്ഥ ദാസനായിത്തീരുമെന്നും വാക്ക് തരുന്നു. അതിനാൽ അങ്ങനെയുള്ള ദാസരുടെ ദുആകൾ ഞാൻ സ്വീകരിക്കുന്നു. അതുകൊണ്ട് എവിടെയെങ്കിലും വല്ല കുറവുമുണ്ടെങ്കിൽ അത് ദാസരുടെ ഭാഗത്തു നിന്നുള്ള കുറവാണ്. അല്ലാഹുവിന്റെ ഔദാര്യങ്ങളിലും സഹായം നൽകുന്നതിലും ഒരു കമ്മിയുമില്ല. ഇക്കാലത്ത് അല്ലാഹു തന്റെ വരിഷ്ഠദാസനെ നമ്മുടെ സംസ്കരണത്തിനായി അയച്ചിട്ടുണ്ട്. അദ്ദേഹം പരിപൂർണ ദാസൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യനായി കൊണ്ടാണ് വന്നിരിക്കുന്നത്. അദ്ദേഹം വീണ്ടും നമുക്ക് അല്ലാഹുമായി അടുക്കാനും അവന്റെ യഥാർത്ഥ ദാസരായി തീരാനും അവന്റെ ഇബാദത്തിൽ മുഴുകാനും അവന്റെ സഹായം ലഭിക്കുന്നവരായി തീരുവാനുമുള്ള മാർഗങ്ങൾ പഠിപ്പിച്ചു തന്നിരിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഹസ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തുസ്സലാമിന്റെ ഉപദേശ നിർദ്ദേശങ്ങളുടെ വെളിച്ചത്തിൽ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്നതിനെ വിശദീകരിക്കുന്നതാണ്. ഹസ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തുസ്സലാം ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്നതിന്റെ രഹസ്യജ്ഞാനം ഏതൊരു സൂക്ഷ്മതയോടും ഗഹനതയോടും ഗൗരവത്തോടും കൂടി മനസ്സിലാക്കി തന്നിട്ടുണ്ടോ? അതനുസരിച്ച് നാം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ ശ്രമിക്കുകയാണെങ്കിൽ അല്ലാഹുവിന്റെ ഉബൂദിയത്ത് നിറവേറ്റാൻ പരിശ്രമിക്കുന്നവരായി നാം മാറുന്നതാണ്. അല്ലാഹു നമുക്കിതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത് സാധ്യമാകുന്നത് നമ്മുടെ ഇബാദത്തിന്റെ ഉന്നത സ്ഥാനം കരസ്ഥമാക്കാൻ പ്രയത്നിക്കുമ്പോഴാണ്. ഈ സ്ഥാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ട് വിനയത്തോടെ അള്ളാഹുവിനോട് ഇതിനായി സഹായം തേടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ്, അപ്പോഴായിരിക്കും അബദ് റഹ്മാനായി നാം മാറുക. അള്ളാഹു കൽപ്പിച്ച തരത്തിൽ വിശ്വാസത്തിൽ സുദൃഢത കൈവരിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഇതാണ് ഒരു വിശ്വാസിയിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ഹദ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന് ലഭിച്ച ആത്മജ്ഞാനം ആ മഹാത്മാവ് നമുക്ക് വിവരിച്ചു തരികയുണ്ടായി. ആ ഖജനാവിൽ നിന്നുള്ള ചിലത് ഞാൻ കേൾപ്പിക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ ലിറ്ററേച്ചറുകളിൽ കൂടെ അദ്ദേഹം നമുക്ക് നൽകുകയുണ്ടായി പറയുന്നു, എന്നതിനെ ഇയ്യാക നസ്തഈൻ എന്നതിന് മുമ്പേയാണ് അല്ലാഹു വെച്ചിരിക്കുന്നത്.
ദാസൻ സഹായം തേടുന്നതിന് മുമ്പേ അനുഗ്രഹദാതാവായി അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ വാഴ്ത്തുന്നുണ്ട്. അതായത് ദാസൻ തന്റെ നാഥന് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നിട്ടവൻ പറയുന്നു, എന്റെ രക്ഷാപരിപാലകനായ നാഥ, എന്റെ ദുആയും എന്റെ അപേക്ഷയും എന്റെ പ്രാർത്ഥനയും എന്റെ പ്രയത്നവും അതേപോലെ ചോദിക്കുന്നവരുടെ യാചനയെക്കാളും മികച്ചു നിൽക്കുന്ന നിന്റെ റുബൂബിയത്തിന്റെ കാരുണ്യം മുഖേന ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ നീ എനിക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതേപോലെ നാനാതരം ശക്തിയും സത്യസന്ധതയും സൗഖ്യവും വിജയവും നിന്നോട് അപേക്ഷിക്കുകയും സഹായം ചോദിക്കുകയും ചെയ്യുന്നു. ദുആ ചെയ്യുമ്പോൾ നൽകപ്പെടുന്ന ലക്ഷ്യങ്ങൾ കരസ്ഥമാക്കുന്നതിനും നിന്നോട് ഞാൻ യാചിക്കുന്നു. നീയാണ് ഏറ്റവും നല്ല രീതിയിൽ അവതാരം ചെയ്യുന്നവൻ. അള്ളാഹു തന്റെ റഹ്മാനിയത്ത് മുഖേന ചെയ്തിരിക്കുന്ന അള്ളാഹുവിന്റെ ഔദാര്യങ്ങളെ ഓർത്ത് ദാസൻ കൃതജ്ഞതയുള്ളവനായി തീരുമ്പോൾ ഇത് ഇബാദത്തിലേക്കും യഥാർത്ഥ ദാസനായി തീരുന്നതിലേക്കുമുള്ള പ്രഥമ ചുവടുവെപ്പാണ്. ഈ സ്ഥാനത്തെ കുറിച്ചൊരു ദാസൻ അറിവ് കരസ്ഥമാക്കുമ്പോൾ അവൻ ഇബാദത്തിൽ മുന്നോട്ട് ഗമിക്കാൻ പ്രയത്നിച്ചു കൊണ്ടിരിക്കും. പിന്നീട് ദാസൻ തന്റെ ദൈവത്തോട് പറയും, നീ നിന്റെ ദാസനായി തീരാനുള്ള വിവിധ പദവികൾ വെച്ചിട്ടുള്ളതും ഞാൻ കരസ്ഥമാക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നുകരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ആത്മീയതയും ഭൗതികതയും വിജയിപ്പിക്കാനുള്ള സർവവസ്തുക്കളും ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതെല്ലാം തന്നെ നിന്റെ സഹായമില്ലാതെ ലഭിക്കില്ല. അതുകൊണ്ട് എന്നെ നീ സഹായിക്കണമേ. അതിനുശേഷം അള്ളാഹുവിന്റെ സഹായ കവാടം തുറക്കപ്പെടുകയും ചെയ്യുന്നു. ഉന്നതിയുടെ പടവുകൾ കയറി തുടങ്ങുകയും ചെയ്യുന്നു. പറയുന്നു, അള്ളാഹു തന്റെ റഹ്മാനിയത്ത് മൂലം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് കൃതജ്ഞതയുള്ളവരായി തീർന്നാൽ ഇബാദത്തിലേക്കും ശ്രദ്ധ ഉണ്ടായിത്തീരുന്നതാണ്. അള്ളാഹുവിന്റെ സഹായം നേടിയെടുക്കുന്നതിലേക്കും ശ്രദ്ധയുണ്ടായിരിക്കും. ഈ അടിസ്ഥാന കാര്യം മുമ്പിൽ വെച്ചുകൊണ്ട് നാം ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന ദുആ ചെയ്യേണ്ടതാണ്. ഈ ദുആയിലേക്ക് എന്തിനു വേണ്ടിയാണ് അള്ളാഹു ശ്രദ്ധ ക്ഷണിച്ചത് എന്നതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഈ ആയത്തിൽ മനുഷ്യന് നൽകപ്പെടുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്താനുള്ള പ്രേരണയാണ് നൽകുന്നത്. ഏതെല്ലാം വസ്തുക്കളെ കുറിച്ച് നിനക്ക് ആഗ്രഹമുണ്ടോ അതിനായി ക്ഷമയോടുകൂടി ദുആ ചെയ്യുകയും അതേപോലെ പൂർണമായും ഉന്നതവുമായ വസ്തുക്കളിലേക്ക് താല്പര്യം വർദ്ധിപ്പിക്കാനുള്ള പ്രേരണയാണുള്ളത്. അങ്ങനെ നീയും സ്ഥിരമായി കൃതജ്ഞത രേഖപ്പെടുത്തുന്നവരിലും ക്ഷമ കൈക്കൊള്ളുന്നവരിലും ഉൾപ്പെടുന്നതാണ്. അതുകൂടാതെ ഈ ആയത്തിൽ ദാസന് തനിക്ക് ധൈര്യവും ശക്തിയും ഉണ്ടെന്നതിനെ നിഷേധിക്കാനും പ്രേരണ നൽകുന്നു. എപ്പോഴും അള്ളാഹുവിൽ തന്നെ ആശ അർപ്പിച്ചുകൊണ്ട് അവനിൽ ശുഭപ്രതീക്ഷ വെച്ചുകൊണ്ട് അവനോട് ചോദിക്കാനും ദുആ ചെയ്യാനും വിനയവും നന്ദിയും പ്രകടിപ്പിച്ചുകൊണ്ട് സ്വയം അള്ളാഹുവിന്റെ സവിധത്തിൽ തന്നെ സമർപ്പിക്കാനും പ്രേരണ നൽകുന്നു. അതേപോലെ ഭയത്തോടെ ഏറെ പ്രതീക്ഷയോടും സൂതി കർമ്മിണിയുടെ മടിയിൽ കിടക്കുന്ന കൈക്കുഞ്ഞിനെ പോലെ തന്നെ അള്ളാഹുവിന്റെ ആശ്രിതനായി കരുതാനും പ്രേരണ നൽകുന്നു. അതേപോലെ സർവ സൃഷ്ടികളോടും ഭൂമിയിലുള്ള സകല വസ്തുക്കളോടും യാതൊരു ബന്ധവും ഇല്ലാത്ത മൃതതുല്യമായ അവസ്ഥ കൈവരിക്കാനും ഇതിൽ പ്രേരണ നൽകുന്നു. ഇവിടെ കൃതജ്ഞത രേഖപ്പെടുത്താനാണ് പ്രേരണ നൽകുന്നത്. ക്ഷമയും ദുആയും സ്വീകരിക്കുക. ഈ ക്ഷമയും ദുആയും മുഖേന സ്ഥിരമായി ദുആ ചെയ്യുന്നവരും ക്ഷമ കൈക്കൊള്ളുന്നവരുമായി നിങ്ങൾ മാറുന്നതാണ്. അങ്ങനെയുള്ളവരെ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകി കടാക്ഷിക്കുന്നു.
മറ്റൊന്ന് ഇതിൽ പറഞ്ഞിരിക്കുന്നത് തനിക്ക് ശക്തിയും ധൈര്യവും ഇല്ലെന്ന് കരുതാൻ ഇതിൽ പ്രേരണ നൽകുന്നു എന്നതാണ്. അതായത് താൻ ഒന്നുമല്ലെന്ന് കരുതുക, എല്ലാ കഴിവുകളുടെയും ഉടമസ്ഥനും നാഥനും അള്ളാഹു ആണെന്ന് ചിന്ത മനുഷ്യനും ഉണ്ടായിരിക്കേണ്ടതാണ്. അതുകൊണ്ട് അവന്റെ മുമ്പിൽ തങ്ങളെ സമർപ്പിക്കുക. ഭൗതികമായ എല്ലാ ബന്ധങ്ങളിൽ നിന്നും വിട്ടൊടിഞ്ഞ് അള്ളാഹുമായി ബന്ധം സ്ഥാപിക്കുന്നതിന് ശ്രമിക്കുക. ഈ അവസ്ഥ കരസ്ഥമായി കഴിഞ്ഞാൽ തൻ്റെ കയ്യൂക്കിൽ ആശ്രയിക്കാതെ, തൻ്റെ ശക്തിയിൽ ആശ്രയിക്കാതെ, ഭൗതികമായ ശക്തികളിൽ ആശ്രയിക്കാതെ, എന്ന ദുആ യഥാർത്ഥത്തിൽ മനുഷ്യൻ നിർവഹിക്കുന്നതാണ്. ആ മഹാത്മാവ് പറയുന്നു, ദുആ ചെയ്യുന്ന വ്യക്തിക്ക് തന്റെ ബലഹീനതയെ കുറിച്ച് ശരിക്കും അറിവ് ഉണ്ടായാൽ മാത്രമേ എന്ന ദുആ ശരിയായ അർത്ഥത്തിൽ ചെയ്യാൻ കഴിയുകയുള്ളൂ. പറയുന്നു, മറ്റൊരു കാര്യം ഈ ആയത്തിൽ പറയുന്നത്, ഞങ്ങൾ വളരെ ബലഹീനരാണെന്ന കാര്യം ഏറ്റുപറയുകയും അത് അംഗീകരിക്കുകയും ചെയ്യാനുള്ള പ്രേരണ നൽകുന്നു. നീ കഴിവ് നൽകിയില്ലെങ്കിൽ നിന്നെ ആരാധിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. നീ സഹായം നൽകാതെ നിന്റെ പ്രീതിയുടെ മാർഗം അന്വേഷിക്കാനും ഞങ്ങൾക്ക് കഴിയില്ല. നിന്റെ സഹായം മൂലമാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതും നിന്റെ സഹായം കൊണ്ടാണ് ഞങ്ങൾ ചലിക്കുന്നത് തന്നെയും. തന്റെ മക്കളുടെ മരണം കാരണം ദുഃഖത്തിൽ വെന്തരിയുന്ന മാതാവിനെ പോലെ, പ്രേമത്തിൽ കത്തിയേറിയിരുന്ന പ്രേമികളെ പോലെ ഒരു വികാരത്തോടെ ഞങ്ങൾ നിന്നിലേക്ക് ഓടി വരുന്നു. പഹലി ബാത്ത് ജോ തീ ഉസ്മേ യേ ഫർമായാ കേ ജലൻ ഔർ ദർദ് ഔർ തഡപ് ഹോനി ചാഹിയേ തുമ്ഹാരേ ദിൽ മേ അല്ലാഹ് തആലാ കോ ഇതിൽ ആദ്യമായി പറഞ്ഞത്, അല്ലാഹുവിനെ കരസ്ഥമാക്കാനായി ഒരു ആവേശവും ഉള്ളുരുക്കവും നിങ്ങളുടെ അന്തരംഗത്ത് ഉണ്ടായിരിക്കണമെന്നാണ്. അതിന് ഉദാഹരണമായി പറഞ്ഞത്, തന്റെ കുട്ടിയുടെ മരണത്തിന്റെ ദുഃഖഭാരത്തിൽ വെന്തിരിയുന്ന മാതാവിനെ പോലെ, അതല്ലെങ്കിൽ തന്റെ പ്രേമിയുടെ പ്രേമത്തിൽ ഉരുകിക്കൊണ്ടിരിക്കുന്ന പ്രേമിയെ പോലെ. പറയുന്നു, ഈ ആയത്തുകളിൽ അഹങ്കാരവും പൊങ്ങച്ചവും ഉപേക്ഷിക്കുവാനും പ്രശ്നങ്ങൾ സങ്കീർണമായി തീരുമ്പോൾ പ്രയാസം നാലുപാട് നിന്നും വലയം ചെയ്യുമ്പോൾ അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ശക്തിയിലും കഴിവിലും മാത്രം ആശ്രയിക്കുന്നവനായും വിനയാന്വിതരായ ദാസരിൽ ഉൾപ്പെടുന്നതിനും പ്രേരണ നൽകുന്നു. അള്ളാഹു ഇപ്രകാരം പറയുന്നത് പോലെ, അതായത് എന്റെ ദാസരെ, നിങ്ങൾ നിങ്ങളെ മൃതരെ പോലെ കണക്കാക്കുക, എല്ലായ്പ്പോഴും അള്ളാഹുവിൽ നിന്നും ശക്തിഗ്രസ്തമാക്കുകയും ചെയ്യുക. അതിനാൽ നിങ്ങളിൽ ഒരു യുവാവും തന്റെ ശക്തിയിൽ അഹങ്കരിക്കാതിരിക്കട്ടെ. ഒരു വൃദ്ധനും തന്നെ തന്റെ ഊന്നുവടിയിൽ ആശ്രയം കണ്ടെത്താതിരിക്കട്ടെ. ഒരു ബുദ്ധിമാനും തന്റെ ബുദ്ധിയിൽ ഊറ്റം നടിക്കാതിരിക്കട്ടെ. അതേപോലെ ഒരു ജ്ഞാനിയും തന്റെ അറിവിന്റെ ശക്തിയിലോ തന്റെ ബുദ്ധിയുടെ സാമർത്ഥ്യത്തിലോ ആശ്രയിക്കാതിരിക്കട്ടെ. അതേപോലെ ഒരു മുൽഹിമും തന്റെ ഇൽഹാമിലോ കശ്വിലോ തന്റെ ദുആയുടെ ആത്മാർത്ഥതയിലോ ആശ്രയിക്കാതിരിക്കട്ടെ. കാരണം അള്ളാഹു എന്തെന്നാണോ ഇച്ഛിക്കുന്നത് അവൻ ചെയ്യുന്നു. ആരെ അവൻ ഉദ്ദേശിക്കുന്നുവോ തള്ളിക്കളയുന്നു. ആരെയാണ് അവൻ ഇച്ഛിക്കുന്നത് തന്റെ പ്രത്യേക ദാസരിൽ അവൻ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നു. പറയുന്നു, ഇയാക്കനസ്തൈൻ എന്നതിൽ ദോഷപ്രവണമായ ആത്മാവിന്റെ അതിക്രൂരമായ ദോഷ പ്രവർത്തനങ്ങളിലേക്ക് വെളിച്ചം വീശുന്നു. അത് പഠിപ്പിക്കാത്ത ഒട്ടകം തന്റെ പുറത്ത് ആരെയും ഇരുത്താൻ അനുവദിക്കാതെ കുതിച്ചോടുന്നത് പോലെ നന്മയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നതിന് പകരം അതിൽ നിന്നും കുതിച്ചു പായുന്നു. ഈ നഫ്സ് വലിയ തലയുള്ള മൂർഖനെ പോലെയാണ്. ആ മൂർഖൻ ഏതിനെയെല്ലാം കടിച്ചിട്ടുണ്ടോ അതിനെയെല്ലാം ചീർണിച്ച എല്ലു കഷണങ്ങളെ പോലെ ആക്കി മാറ്റുകയുണ്ടായി. അത് വിഷം ചീറ്റുന്നത് നീ കാണുന്നുണ്ട്. അതല്ലെങ്കിൽ അക്രമിച്ചാൽ പിന്മാറാത്ത സിംഹത്തെ പോലെയാണത്. ഈ ശൈത്താനുകളെല്ലാം നശിപ്പിക്കാൻ അള്ളാഹുവിന്റെ സഹായം എന്നൊന്നല്ലാതെ മറ്റൊരു ശക്തിക്കോ കഴിവിനോ സമ്പത്തിനോ സാധ്യമല്ല. കറാമത്തു സാദിഖീൻ എന്ന ഗ്രന്ഥത്തിൽ നിന്നാണ് ഇത് തർജ്ജമ ചെയ്തിരിക്കുന്നത്. ഈ ദുആ ചെയ്യുമ്പോൾ മനുഷ്യൻ ചിന്തിക്കേണ്ടത്, നഫ്സെ അമ്മാറ എന്നെ തിന്മയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നും അതിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണമെന്നുമാണ്.
അതിൽ നിന്നും സ്വന്തം കഴിവ് കൊണ്ടോ ശക്തി കൊണ്ടോ രക്ഷപ്പെടാൻ സാധ്യമല്ല. അപ്പോൾ ഷൈത്താന്റെ ഉപദ്രവത്തിൽ നിന്നും രക്ഷിക്കുവാൻ അള്ളാഹു ഏകൻ മാത്രമായിരിക്കും ഉണ്ടാവുക. അവനാണ് നന്മ ചെയ്യാനുള്ള തൗഫീഖ് നൽകുക. ദാസൻ വിനീതമായി അള്ളാഹുവിന് മുമ്പിൽ നിന്നുകൊണ്ട് ഇപ്രകാരം ദുആ ചെയ്യുന്നു: അള്ളാഹുവെ, ഷൈത്താനിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തുവാൻ നീയല്ലാതെ മറ്റാരുമില്ല. അള്ളാഹുവിന്റെ പ്രിയദാസൻ, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പ്രിയദാസർ ഈ വിനയത്തോടുകൂടി അള്ളാഹുവിനോട് ഇങ്ങനെ അർത്ഥിക്കുമ്പോൾ അവർക്കും അള്ളാഹുവിന്റെ സഹായമില്ലാതെ നിലനിൽക്കാൻ കഴിയാതിരിക്കെ ഒരു സാധാരണക്കാരന് പിന്നെ എങ്ങനെ നിലനിൽക്കാൻ സാധിക്കും? അവൻ എന്തുമാത്രം സഹായം അള്ളാഹുവിനോട് തേടണം. വിശുദ്ധ ഖുർആനിൽ ഹസ്രത്ത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉദാഹരണം അള്ളാഹു എടുത്തു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നഫ്സെ അമ്മാറയിൽ നിന്ന് രക്ഷപ്പെടാൻ ദുആ ചെയ്യുന്നു. ഞാൻ എന്റെ നഫ്സിനെ തെറ്റുകളിൽ നിന്നും മുക്തമാക്കുന്നില്ല. മനുഷ്യ മനസ്സ് അല്ലാഹു കരുണ ചെയ്തവരൊഴികെ അത് തിന്മയെ പ്രേരിപ്പിക്കുന്നതാണ്. എന്റെ നാഥൻ വളരെയധികം പുറത്തു കൊടുക്കുന്നവനും വീണ്ടും വീണ്ടും കരുണ ചെയ്യുന്നവനുമാണ്. ഈ ദുആയും വിചാരവുമാണ് പിന്നീട് ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തൈൻ എന്ന ദുആ മുഖേന ഫലപ്രദമായി തീരുന്നത്. അള്ളാഹുവിന്റെ സമീപസ്ഥർ പോലും ഈ ദുആ ഇരക്കുന്നവരാണെന്ന് മനുഷ്യൻ ചിന്തിച്ചാൽ നമുക്ക് എന്തുമാത്രം ദുആ ചെയ്യണം എന്ന് അവന് ബോധ്യമാകുന്നതാണ്. അപ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥ അബ്ദായി തീരുന്നത്. പറയുന്നു, നഅബ്ദു എന്നതിനെ നസ്തൈൻ എന്നതിനു മുമ്പിൽ കൊണ്ടുവന്നതിൽ മറ്റു പല തത്വങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇത് നാം ഇവിടെ വിവരിക്കുകയാണ്. വാദ്യമേളങ്ങളുടെ താളത്തിൽ മുഴുകിയവർക്കല്ല, മറിച്ച് വിശുദ്ധ ഖുർആന്റെ ഈ അധ്യാപനത്തെ കുറിച്ച് ചിന്തിക്കുന്നവർക്കായാണ് നാം വിവരിക്കുന്നത്. അവർ ആവേശഭരിതരായ പോലെ ഇതിലേക്ക് ഓടിയടുക്കുന്നു. ആ കാര്യങ്ങൾ ഇവയാണ്. ദാസർക്ക് സൗഭാഗ്യസിദ്ധി നൽകുന്ന ഒരു ദുആ അള്ളാഹു തന്റെ ദാസരെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അള്ളാഹു പറയുന്നു, എന്റെ ദാസരെ, നിങ്ങൾ വിനയത്തോടും ദാസത്വത്തോടും കൂടി എന്നോട് ചോദിക്കുക, എന്നിട്ട് ഇപ്രകാരം പറയുക: ഞങ്ങളുടെ നാഥ, ഇയ്യാക നഅബ്ദു, ഞങ്ങൾ നിന്നെ തന്നെ ആരാധിക്കുന്നു. വലിയ കഷ്ടതകൾ സഹിച്ച് കഠിനാധ്വാനത്തോടെ ലജ്ജിച്ച് തലതാഴ്ത്തിക്കൊണ്ട് ചിതറിച്ച ചിന്തകളായി പിശാചിന്റെ ദുർബോധനങ്ങളുടെ ബുദ്ധിമുട്ടിലൂടെ വികല ചിന്തകളാലും നശിച്ച ഊഹങ്ങളാലും അന്ധകാരപൂർണമായ ചിന്തയാലും ഞങ്ങൾ വെള്ളപ്പൊക്കത്തിലെ മലിന ജലം പോലെയാണ്. രാത്രിയിൽ വിറക് ഒരുമിച്ച് കൂട്ടുന്നതിനെ പോലെയാണ്. വെറും ഊഹത്തെ മാത്രമാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. ഞങ്ങൾക്ക് യഥാർത്ഥ യക്കീൻ കരഗതമായിട്ടില്ല. ഇയ്യാക നഅബ്ദു എന്ന് ഇവിടെ പറയുന്നുണ്ടെങ്കിലും യക്കീൻ ഇതുവരെ കരസ്ഥമാക്കിയിട്ടില്ല. ചെതറിയ ചിന്തകളാണുള്ളത്. അള്ളാഹു നമ്മുടെ അവസ്ഥ കണ്ടാണ് ഇങ്ങനെയുള്ള ദുആ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇതിൽ ഉബൂദിയത്തിന്റെ കടമ നിറവേറ്റിക്കൊണ്ട് ഇബാദത്തിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുന്നു. അതോടൊപ്പം ദുആ സ്വീകരിക്കുമെന്ന വാഗ്ദാനവും കൂടെ നൽകുന്നു. കാരണം ഇയ്യാക നഅബ്ദു എന്നതിന് ശേഷം ഇയ്യാക നസ്തൈൻ എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ലജ്ജയുടെ അവസ്ഥ കൈവരിക്കുകയും മനുഷ്യൻ തന്നെ കുറിച്ച് ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്താൽ ഇയ്യാക നസ്തൈൻ എന്ന ദുആ ചെയ്യുന്നു. അപ്പോൾ അള്ളാഹു സഹായത്തിനായി വരുന്നു. തുടർന്ന് പറയുന്നു, അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ഇയ്യാക നസ്തൈൻ എന്ന് പറയുക. ഈ ഒരു അവസ്ഥ കൈവരിച്ചു കഴിഞ്ഞാൽ ഇയ്യാക നസ്തൈൻ എന്ന് പറയുക. അതായത് ഞങ്ങൾ നിന്നോട് തന്നെ സഹായം തേടുന്നു. അഭിരുചിയും കൊതിയും ഹൃദയ സാന്നിധ്യവും പൂർണ്ണമായി ഈമാനം ലഭിക്കുന്നതിന് വേണ്ടി, ആത്മീയമായി നിന്റെ കൽപ്പനകൾക്ക് ലബ്ബൈ പറയുന്നതിന് വേണ്ടി, സന്തോഷത്തിനും പ്രകാശത്തിനും വേണ്ടി, ആത്മജ്ഞാനങ്ങളുടെ ആഭരണങ്ങളും സന്തോഷത്തിന്റെ വസ്ത്രങ്ങളും അണിഞ്ഞുകൊണ്ട് ഹൃദയത്തെ അലങ്കരിക്കുന്നതിന് വേണ്ടി നിന്നോട് തന്നെ സഹായം തേടുന്നു. അങ്ങനെ നിന്റെ ഫളോടുകൂടി യക്കീനിന്റെ മൈതാനത്ത് മുൻകടക്കുന്നവരായി ഞങ്ങൾ മാറുന്നതിന് വേണ്ടി, ഞങ്ങളുടെ ലക്ഷ്യങ്ങളുടെ അവസാന അറ്റം വരെ എത്തുന്നതിനും വേണ്ടി, ആത്മീയ ആധ്യാത്മങ്ങളുടെ നദിയിൽ പ്രവേശിക്കുന്നതിനും വേണ്ടി. ചുരുക്കത്തിൽ ഈ ദുആ ആത്മീയതയിൽ ഉയർച്ച കൈവരിക്കാനും ഇബാദത്തിൽ താല്പര്യം വർദ്ധിപ്പിക്കാനും
നിഷ്കപടമായ രീതിയിൽ അള്ളാഹുവിന് മുമ്പിൽ കുമ്പിടാനും വിശ്വാസത്തിൽ വർധനവുണ്ടാക്കാനും കാരണമായി തീരുന്നു. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്നതിലെ ഉബൂദിയ്യത്തിന്റെ മിഹ്റാജ് എന്താണെന്ന് വിവരിച്ചുകൊണ്ട് ഹസ്രത്ത് മസീഹ് അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, ഇയ്യാക നഅബ്ദു എന്ന അള്ളാഹുവിന്റെ വചനത്തിൽ മറ്റൊരു സൂചന ഉള്ളത് ഇതാണ്, അള്ളാഹു ഈ ആയത്തിൽ തന്റെ ദാസരെ അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ കഴിവിന്റെ പരമാവധി പരിശ്രമിക്കാൻ പ്രേരണ നൽകുകയാണ്. അനുസരണമുള്ളവരെ പോലെ എപ്പോഴും ലബ്ബൈക് ലബ്ബൈക് എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ സവിധത്തിൽ നിൽക്കുകയും ചെയ്യുക. അതായത് ഈ ദാസൻ ഇങ്ങനെ പറയുന്നത് പോലെ, ഞങ്ങളുടെ നാഥ, കഠിന പ്രയത്നം ചെയ്യുന്നതിനും നിന്റെ കൽപ്പനകൾ പാലിക്കുന്നതിനും നിന്റെ അഭീഷ്ടം കരസ്ഥമാക്കുന്നതിനും ഒരു കുറവും ഞങ്ങൾ വരുത്തുന്നില്ല. എന്നാൽ നിന്നോട് തന്നെ ഞങ്ങൾ അതിന് സഹായം തേടുന്നു. അഹങ്കാരത്തിലും പ്രകടനാത്മകതയിലും അകപ്പെട്ടു പോകുന്നതിൽ നിന്നും നിന്നോട് സഹായം തേടുന്നു. ഇതായത്തിലേക്കും നിന്റെ അഭീഷ്ടം കരസ്ഥമാക്കുന്നതുമായ മാർഗത്തിനായി നിന്നോട് തന്നെ തൗഫീഖും ഞങ്ങൾ തേടുന്നു. നിന്റെ അനുസരണത്തിലും നിന്റെ ആരാധനയിലും ഞങ്ങൾ അടിയുറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് നിന്റെ അനുസരണമുള്ള ദാസരിൽ ഞങ്ങളുടെയും പേര് രേഖപ്പെടുത്തണമേ. ഇബാദത്തിൽ സ്ഥിരചിത്തത പ്രകടിപ്പിക്കണം എന്ന ചിന്തയും ദുആയും ഉണ്ടാകുമ്പോൾ കൽപ്പനകൾ പാലിക്കുന്നതിലും ഇബാദത്തിന്റെ നിലവാരം ഉയർത്താനും പരിശ്രമിക്കുന്നതാണ്. ഒരു നമസ്കാരത്തിന് ശേഷം അടുത്ത നമസ്കാരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കും. ഹദീസിൽ വന്നിട്ടുണ്ട്, ഒരു വിശ്വാസി ഒരു നമസ്കാരത്തിന് ശേഷം അടുത്ത നമസ്കാരം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കും, ഒരു ജുമാക്ക് ശേഷം അടുത്ത ജുമാ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കും, ഒരു റമദാനിന് ശേഷം അടുത്ത റമദാൻ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ ഇബാദത്തിന്റെ തേട്ടം പൂർത്തിയാക്കാൻ അവൻ ശ്രമിക്കുന്നതാണ്. അതോടൊപ്പം ഉന്നത ധാർമ്മിക ഗുണങ്ങൾ പ്രകടമാക്കാനും പരിശ്രമിക്കുന്നതാണ്. ഇതാണ് ഉബൂദിയ്യത്തിന്റെ മിഹ്റാജ് കരസ്ഥമാക്കാനുള്ള പരിശ്രമം. ഈ ദുആ തങ്ങളുടെ സന്താനങ്ങൾക്കും കുടുംബങ്ങൾക്കും ജമാഅത്തിനും കൂടി ഉള്ളതാണെന്ന് വ്യക്തമാക്കിക്കൊണ്ട് പറയുന്നു, കാരണം എല്ലാവരും ഒരേ ഭാഗത്തേക്ക് ചരിക്കുന്നതിനും അള്ളാഹുവിലേക്ക് ആകർഷിക്കപ്പെടുന്നതിനും വേണ്ടി, അതേപോലെ ഓരോരുത്തരും പരസ്പരം കടമകൾ പാലിക്കുന്നവരായി തീരുന്നതിനും വേണ്ടി. ഹസ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഇവിടെയുള്ള മറ്റൊരു സൂചന ഇതാണ്. ദാസൻ പറയുന്നു, എന്റെ നാഥ, ആരാധനയിൽ നിന്നെ മാത്രമാണ് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്, നീ അല്ലാത്ത മറ്റൊന്നിനും ഞങ്ങൾ പരിഗണന നൽകിയിട്ടില്ല. അതുകൊണ്ട് നിന്റെ അസ്തിത്വത്തെ അല്ലാതെ മറ്റൊന്നിനെയും ഞങ്ങൾ ആരാധിക്കുന്നില്ല. നിന്നെ ഏകനും ഒറ്റയ്ക്കുമാണെന്ന് അംഗീകരിക്കുന്നവരിൽ ഉൾപ്പെട്ടവരാണ് ഞങ്ങൾ. ഈ ആയത്തിൽ അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്ന പദം മറ്റുള്ളവരെ ഉൾപ്പെടുത്തുന്ന ഉത്തമ പുരുഷന്റെ പദമാണ്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഈ ദുആയിൽ തന്റെ എല്ലാ സഹോദരന്മാരും ഉൾപ്പെടുന്നു എന്നതാണ്. ഞങ്ങൾ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുമ്പോൾ മറ്റുള്ളവരെയും ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ദുആ ചെയ്യുന്ന വ്യക്തിയുടെ അഫിത്വവുമായി മാത്രം ബന്ധപ്പെട്ട കാര്യമല്ല ചോദിക്കുന്നത്. ഇതിൽ അള്ളാഹു തആല മുസ്ലിങ്ങളോട് പരസ്പരം സൗഹൃദത്തിലും ഐക്യത്തിലും സൗഹാർദ്ദത്തിലും കഴിയാനും പ്രേരിപ്പിക്കുന്നു. അതേപോലെ ദുആ ചെയ്യുന്ന വ്യക്തി തന്റെ നന്മക്കായി സ്വയം പ്രയത്നത്തിൽ അകപ്പെടുത്തുന്നത് പോലെ തന്റെ സഹോദരന്റെ നന്മക്കായും കഠിന പ്രയത്നം ചെയ്യേണ്ടതാണ്. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന ഒരാൾ ദുആ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ കടമകൾ നിറവേറ്റുന്നതിലേക്ക് അവന് ശ്രദ്ധ ഉണ്ടായിത്തീരുന്നതാണ്. എനിക്ക് അള്ളാഹുവിന്റെ ദാസത്വം നിറവേറ്റണമെങ്കിൽ എന്റെ ആവശ്യ നിർവഹണത്തിനായി ദുആ ചെയ്യുമ്പോൾ, എന്റെ ആത്മീയ പുരോഗതിക്കായി പ്രാർത്ഥിക്കുമ്പോൾ, എന്റെ സഹോദരനും ഇതേ രീതിയിൽ നന്മ ലഭിക്കണമെന്ന ചിന്ത ഉണ്ടായിരിക്കണം. ഈ ഒരു സദ്വിചാരം ഉണ്ടായിക്കഴിഞ്ഞാൽ മനോഹരമായ ഒരു സമൂഹം ഉടലെടുക്കുന്നതാണ്. പറയുന്നു, തന്റെ നന്മക്കായി സ്വയം കഷ്ടപ്പാടിൽ അകപ്പെടുന്നത് പോലെ തന്റെ സഹോദരന്റെ നന്മക്കായും കഷ്ടപ്പാടുകൾ സഹിക്കണമെന്ന ചിന്ത ഉണ്ടായിരിക്കണം. അങ്ങനെയാകുമ്പോൾ തന്റെ സഹോദരന്റെ അവകാശങ്ങൾ പിടിച്ചെടുക്കുന്നതിലേക്ക് ഒരിക്കലും ശ്രദ്ധ പോകുന്നതല്ല. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്നതിനെ കുറിച്ച് യഥാർത്ഥ അറിവുണ്ടെങ്കിൽ, തന്റെ സഹോദരന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി സ്വയം അസ്വസ്ഥനാകുന്നത് പോലെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതാണ്. തനിക്കും തന്റെ സഹോദരനും ഇടയിൽ ഒരുവിധ വ്യത്യാസവും അവൻ കൽപ്പിക്കുകയില്ല.
പൂർണ്ണഹൃദയത്തോടെ അവന്റെ ഗുണകാംക്ഷിയായിത്തീരുന്നതാണ്. ഇവിടെ അള്ളാഹു തആല താക്കീത് നൽകിക്കൊണ്ട് കൽപ്പിക്കുന്നത്, എന്റെ ദാസരെ, സഹോദരന്മാർക്കും സ്നേഹിതന്മാർക്കും ബാഹ്യമായ സമ്മാനങ്ങൾ നൽകുന്നത് പോലെ ദുആയുടെ സമ്മാനവും നിങ്ങൾ നൽകുക. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്നതിൽ ഞങ്ങൾ എന്ന പ്രയോഗം തന്റെ സഹോദരനുള്ള സമ്മാനമാണ്. അവരെയും ദുആയിൽ ഉൾപ്പെടുത്താനായി നിങ്ങൾ ദുആയെ വിശാലമാക്കുക. നിങ്ങളുടെ നിയ്യത്തിൽ വിശാലത കൈവരിക്കുക. നിങ്ങളുടെ സദുദ്ദേശങ്ങളിൽ നിങ്ങളുടെ സഹോദരന്മാർക്കും ഇടം നൽകുക. പരസ്പരം സ്നേഹിക്കുന്ന കാര്യത്തിൽ സഹോദരന്മാരെ പോലെയും പിതാക്കന്മാരെ പോലെയും മക്കളെപ്പോലെയും ആയിത്തീരുക. വീണ്ടും പറയുന്നു, ഈ ദുആയിൽ തദ്ബീറും ദുആയും ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. കാരണം ഒരു വിശ്വാസി തദ്ബീറും ദുആയും പ്രവർത്തന പദത്തിൽ കൊണ്ടുവരുന്നു. ദുആ ഇല്ലാതെ തദ്ബീറും ഫലം ചെയ്യില്ല, തദ്ബീർ ഇല്ലാതെ ദുആയും ഫലം ചെയ്യില്ല. പറയുന്നു, തദ്ബീർ അതായത് ഉപായങ്ങൾ, ദുആയും രണ്ടും ഒരുമിച്ച് കൂട്ടുക എന്നതാണ് ഇസ്ലാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, തിന്മയിൽ നിന്നും ആലസ്യത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി ഉപായങ്ങൾ അതർഹിക്കും വിധം സ്വീകരിക്കേണ്ടതാണ്. ദുആ അതർഹിക്കുന്ന രീതിയിൽ ചെയ്യേണ്ടതാണ്. ഈ കാര്യങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആന്റെ പ്രഥമ സൂറത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നത്, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബ്ദു എന്നതിൽ ഈ ഉപായത്തെയാണ് എടുത്തു പറയുകയും ആദ്യം അതിനെ വെച്ചതും. ആദ്യം മനുഷ്യൻ അവന്റെ കഴിവനുസരിച്ച് ബാഹ്യമായ കാര്യങ്ങളും ഉപായങ്ങളും സ്വീകരിക്കുക. അതോടൊപ്പം ദുആയെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ഉപായങ്ങൾ സ്വീകരിക്കുന്നതോടൊപ്പം അവയെല്ലാം പരിഗണിക്കുക. ഒരു മുഅ്മിൻ ഇയ്യാക നഅബ്ദു എന്ന് പറയുമ്പോൾ, ഞങ്ങൾ നിന്നെ തന്നെ ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ ഉടനെ അവന്റെ മനസ്സിൽ വരുന്നത്, ഞാൻ ആരാണ്, എനിക്ക് അള്ളാഹുവിന്റെ കൃപാ കടാക്ഷങ്ങൾ ഇല്ലാതെ അവനെ ആരാധിക്കാൻ എങ്ങനെ കഴിയും? അതുകൊണ്ടാണ് ഉടനെ അവൻ പറയുന്നത്, ഇയ്യാക നസ്തഈൻ എന്ന്. സഹായവും നിന്നോട് തന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇത് വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണ്. ഇസ്ലാമല്ലാത്ത മറ്റൊരു മതങ്ങളും തന്നെ ഇത് മനസ്സിലാക്കിയിട്ടില്ല. ഒരു വിശ്വാസി ഉപായവും അതോടൊപ്പം ദുആയും ചെയ്യുന്നു. പൂർണ്ണമായും ഉപായങ്ങളെല്ലാം സ്വീകരിക്കുന്നു. അതിനുശേഷം അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ വിട്ടുകൊണ്ട് ദുആ ചെയ്യുന്നു. ഈ ഒരു അധ്യാപനമാണ് വിശുദ്ധ ഖുർആനിലെ പ്രഥമ സൂറത്തിൽ തന്നെ നൽകിയിരിക്കുന്നത്. പറയുന്നു, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ആരാണോ തനിക്ക് നൽകിയിരിക്കുന്ന കഴിവുകളെ ഉപയോഗപ്പെടുത്താത്തത്, അവൻ തന്റെ കഴിവുകളെ നഷ്ടപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് അവൻ പാപം കൂടി ചെയ്യുന്നു. പൂർണമായും ഉപായങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ദുആ ചെയ്യുന്നുണ്ടല്ലോ എല്ലാം ശരിയാകും എന്ന് കരുതുകയാണെങ്കിൽ അതും പാപമാണ്. പറയുന്നു, മനുഷ്യനിൽ നന്മ ചെയ്യാനുള്ള കഴിവുണ്ട്. ഇതിനായി അള്ളാഹുവിന്റെ സഹായം വളരെയധികം ആവശ്യമാണ്. അതുകൊണ്ടാണ് സൂറ ഫാത്തിഹ 5 നമസ്കാരങ്ങളിലും ചൊല്ലാൻ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഇയ്യാക നഅബ്ദു എന്ന് പറയുന്നു. അതിനുശേഷം ഇയ്യാക നസ്തഈൻ, നിന്നെ തന്നെ ആരാധിക്കുന്നു, സഹായം നിന്നോട് തന്നെ തേടുന്നു. ഇതിൽ രണ്ട് കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. എല്ലാ നല്ല കാര്യങ്ങളിലും തന്റെ കഴിവുകളും ഉപായങ്ങളും കഠിന പ്രയത്നവും മുഖേന പരിശ്രമിക്കേണ്ടതാണ്. ഇതാണ് നഅബ്ദു എന്നത് സൂചിപ്പിക്കുന്നത്. വെറും ദുആ ചെയ്യുകയും പരിശ്രമിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിക്ക് ലക്ഷ്യം നേടാൻ കഴിയില്ല. കർഷകൻ വിത്ത് വിതച്ച് അതിനെ പരിപാലിക്കുന്നില്ലെങ്കിൽ വിളവ് ഉണ്ടാകുമെന്ന് എങ്ങനെ പ്രതീക്ഷിക്കാൻ സാധിക്കും? വിത്ത് വിതച്ച് ദുആ മാത്രം ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും അവർക്ക് വിളവ് ലഭിക്കില്ല എന്നത് അള്ളാഹുവിന്റെ നിയതി നിയമമാണ്. കർഷകൻ വിത്ത് വിതച്ചതിന് ശേഷം വളം ഇടണം, വെള്ളം നൽകണം, അതിലെ കളകൾ പറിച്ചു മാറ്റണം, മൃഗങ്ങളിൽ നിന്നും പക്ഷികളിൽ നിന്നും അതിനെ സംരക്ഷിക്കണം. ഈ പ്രകൃതി നിയമം എല്ലായിടത്തും ബാധകമാണ്. ഇവിടെയും അതാണ് ഇസ്ലാം ഏതൊരു സൗകുമാര്യത്തോടെ ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടോ അങ്ങനെ മറ്റൊരു മതവും തന്നെ പരിഹരിച്ചിട്ടില്ലെന്ന് അവിടെ നിന്ന് പറയുന്നു. ഈ ദുആ സ്ഥിരമായി ചെയ്യണം എന്നതിനെ കുറിച്ച് പറയുന്നു. കാരണം എപ്പോഴാണ് ദുആ സ്വീകരിക്കപ്പെടുക എന്നറിയില്ല. ദുആ സ്വീകാര്യതക്കും ഒരു സമയമുണ്ട്. അല്ലാഹുവിന് എപ്പോഴാണ് നമ്മുടെ ദുആ ഇഷ്ടപ്പെടുക എന്നറിയില്ല. പറയുന്നു, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്ന ദുആ ആരാണ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്? അള്ളാഹു തന്റെ ഏതെങ്കിലും വിനയഭാവം ഇഷ്ടപ്പെടുമോ എന്ന് കരുതിക്കൊണ്ട്
അള്ളാഹുവിന് മുമ്പിൽ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവരുടെ സഹായി സ്വയം അള്ളാഹു ആയിത്തീരുന്നു. അതുകൊണ്ട് വിനയത്തോടും താഴ്മയോടും കൂടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക, അവനോട് സഹായം തേടിക്കൊണ്ടിരിക്കുക. മറ്റൊരു സ്ഥലത്ത് പറയുന്നു, സഹായാർത്ഥനയെ കുറിച്ച് ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, സഹായാർത്ഥം നടത്താൻ അർഹതപ്പെട്ടത് അള്ളാഹുവിന്റെ അസ്തിത്വം മാത്രമാണ്. വിശുദ്ധ ഖുർആനിൽ ഈ കാര്യത്തിലേക്ക് ഒന്ന് നൽകിയിരിക്കുന്നു. പറയുന്നു, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഈ കാര്യം മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. സ്ഥിരചിത്തതയോടുകൂടി കൂടെ കൂടെ അള്ളാഹുവിന്റെ സഹായം അവന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഒരു സഹാബിയുടെ സംഭവം വിവരിക്കപ്പെടുന്നുണ്ട്. ആ സഹാബിയുടെ പേര് എനിക്ക് ഓർമ്മയില്ല. എഴുതുന്നു, ഒരു സഹാബി മസ്ജിദിൽ നഫൽ നമസ്കരിക്കുന്നതായി ഞാൻ കണ്ടു. 10-25 മിനിറ്റ് കയ്യും കെട്ടി മസ്ജിദ് അക്സയിൽ അദ്ദേഹം നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഉരുവിടുന്ന ദുആയുടെ നേരിയ ശബ്ദം വരുന്നുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് ശ്രദ്ധിച്ചു. ഞാൻ 15 മിനിറ്റ് അദ്ദേഹത്തിന്റെ അടുത്ത് ഇരിക്കുകയുണ്ടായി. പതുങ്ങിയ സ്വരത്തിൽ അദ്ദേഹം ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്നത് മാത്രമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ഹദ്രത്ത് മസീഹ് മൗഊദ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സഹവർത്തിത്വം കരസ്ഥമാക്കിയവർ നേടിയ ഇർഫാൻ ആയിരുന്നു ഇത്. ഈ ഒരറിവാണ്, ജ്ഞാനമാണ് ഓരോ വിശ്വാസിയും കരസ്ഥമാക്കാൻ ശ്രമിക്കേണ്ടത്. ഇത് മുഖേനയാണ് ഉബൂദിയത്തിന്റെ കടമ നിറവേറ്റാൻ സാധിക്കുകയുള്ളൂ. ഉബൂദിയത്തിന്റെ കടമ എങ്ങനെ നിറവേറ്റാൻ സാധിക്കും എന്നതിനെ വിവരിച്ചുകൊണ്ട് പറയുന്നു, അള്ളാഹുവിന്റെ വചനമായ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്നത് സൂചിപ്പിക്കുന്നത് എല്ലാവിധ സൗഭാഗ്യവും തന്നെ റബ്ബുൽ ആലമീനായ അള്ളാഹുവിന്റെ സിഫത്തുകൾ പിൻപറ്റുന്നതിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഒരാൾ സ്ഥിരമായി ഈ ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ സിഫത്തുകളെ അവൻ മനസ്സിലാക്കിക്കൊണ്ട് അതുപോലെ തന്നെ ചിട്ടപ്പെടുത്താൻ അവൻ ശ്രമിക്കുന്നു. അതല്ലെങ്കിൽ തത്ത ഉരുവിടുന്നത് പോലെയുള്ള വചനങ്ങൾ ഉരുവിടൽ മാത്രമായി മാറുന്നതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ ഇതിന്റെ ജ്ഞാനം കരസ്ഥമാക്കിയിരുന്നു. ഹസ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സാമീപ്യം കരസ്ഥമാക്കിയവരും ഇതിന്റെ ജ്ഞാനം ഉൾക്കൊണ്ടിരുന്നു. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇത് മനസ്സിലാക്കിയവർ ഇപ്പോഴും ജമാഅത്തിലുണ്ട്. ഇതനുസരിച്ച് ദുആയും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഹദരത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഈ പദവികൾ കരസ്ഥമാക്കുന്നതിൽ ഒരു തടസ്സമായി വരുന്നത് പ്രകടനാത്മകതയാണ്. അത് നന്മകളെ തിന്നുകളയുന്നു. നന്മ കരസ്ഥമാക്കുന്നതിൽ തടസ്സം പ്രകടനാത്മകതയാണ്. മറ്റൊന്ന് അഹങ്കാരമാണ്. ഇത് ഏറ്റവും മോശപ്പെട്ട തിന്മയാണ്. മറ്റൊന്ന് വഴികേടാണ്. ഇത് സന്മാർഗത്തിൽ നിന്ന് മനുഷ്യനെ ബഹുദൂരം അകറ്റിക്കളയുന്നു. അതുകൊണ്ടാണ് അള്ളാഹു തന്റെ ബലിഹീനരായ ദാസരിൽ കരുണ ചൊരിഞ്ഞുകൊണ്ട് തിന്മയിലേക്ക് ചാഞ്ഞു പോകാൻ സാധ്യതയുള്ളവരും തന്റെ മാർഗത്തിൽ ചരിക്കാൻ ആഗ്രഹിക്കുന്നവരോട് ദയ കാണിച്ചുകൊണ്ട് ഈ വിനാശകരങ്ങളായ രോഗങ്ങൾക്കുള്ള പ്രതിവിധി നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവൻ പറഞ്ഞത് ജനങ്ങൾ ഇയ്യാക നഅബ്ദു എന്ന് പറയട്ടെ എന്നാണ്. അങ്ങനെ കപടനാട്യത്തിൽ നിന്നും പ്രകടനാത്മകതയിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കുന്നതാണ്. ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ അവർ അഹങ്കാരത്തിൽ നിന്നും പൊങ്ങച്ചത്തിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. ഇതിനുശേഷം ഈദിന എന്ന് പറയാൻ കൽപ്പിച്ചു. ഇത് മുഖേന വഴികേടിൽ നിന്നും ദേഹേച്ഛകളിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഇയ്യാക നഅബ്ദു എന്ന വാക്ക് ആത്മാർത്ഥതയും സമ്പൂർണമായ ദാസത്വവും സ്വീകരിക്കുന്നതിലേക്കുള്ള പ്രേരണയാണ് നൽകുന്നത്. അവന്റെ വചനമായ ഇയ്യാക നസ്തഈൻ എന്നത് ശക്തിക്കും സ്ഥിരചിത്തതക്കും അടിയുറച്ചു നിൽക്കുന്നതിലേക്കുമുള്ള അർത്ഥനയാണ്. ഈദിന സിറാത്ത് എന്ന അവന്റെ വചനം സൂചിപ്പിക്കുന്നത് അള്ളാഹുവിൽ നിന്നും അറിവും ഹിദായത്തും തേടണം എന്നുമാണ്. അതവൻ തന്റെ കാരുണ്യം പ്രകടമാക്കിക്കൊണ്ട് മനുഷ്യനെ ആദരിക്കുക എന്ന നിലയിൽ അവന് നൽകുന്നതാണ്. ചുരുക്കത്തിൽ ഈ ആയത്തുകളിൽ നിന്ന് മനസ്സിലാകുന്നത് ഇതാണ്, അള്ളാഹുവിലേക്കുള്ള പ്രയാണം പൂർണ്ണമാകുന്നതും അത് മോക്ഷത്തിനുള്ള വഴിയായിത്തീരുന്നതും ആത്മാർത്ഥതയും പൂർണ്ണ പരിശ്രമവും ഹിദായത്ത് കരസ്ഥമാക്കാനുള്ള പൂർണ്ണ അറിവും കരസ്ഥമാക്കുന്നതിലൂടെയുമാണ്. ഈ ഗുണങ്ങൾ ഏതൊരു സേവകനിലാണോ ഉണ്ടായിത്തീരാത്തത് അവൻ സേവനത്തിന് അർഹനല്ല.
بلکہ جب تک کسی خادم میں یہ صفات نہ پائی جائیں وہ در حقیقت خدمات کے قابل نہیں ہوتا بس یہ مقام യഥാർത്ഥ അബദായി തീരാൻ ഒരു മുഅ്മിൻ കരസ്ഥമാക്കേണ്ട സ്ഥാനമാണിത് ഈകാര്യ യോഗ്യമായ ദുആയെക്കുറിച്ച് വിവരിച്ചു കൊണ്ട് ഹദ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു അല്ലാഹു തന്റെ കാരുണ്യത്താലും കൃപാകടാക്ഷത്താലും സ്വീകരിക്കുന്ന ആരാധനയുടെ യാഥാർത്ഥ്യം ചില കാര്യങ്ങളിൽ അടങ്ങിയിരിക്കുന്നു അല്ലാഹുവിന്റെ മഹത്വവും അവന്റെ അത്യുന്നതമായ സ്ഥാനവും കണ്ടുകൊണ്ട് പൂർണമായ വിനയത്വം സ്വീകരിക്കുക അവന്റെ കാരുണ്യവും വിവിധങ്ങളായ ഔദാര്യങ്ങളും കണ്ടുകൊണ്ട് അവനെ സ്തുതിക്കുക അവന്റെ അസ്തിത്വത്തെ സ്നേഹിച്ചുകൊണ്ട് അവന്റെ സൗന്ദര്യവും പ്രകാശവുമാകുന്ന ഗുണങ്ങളെ ചിന്താമണ്ഡലത്തിൽ കൊണ്ടുവന്ന് അവന് മറ്റെല്ലാ വസ്തുക്കളിലും മുൻഗണന നൽകുക അവന്റെ സ്വർഗത്തെ മുമ്പിൽ കണ്ടുകൊണ്ട് തന്റെ ഹൃദയത്തെ ശൈത്താന്റെ കുതന്ത്രങ്ങളിൽ നിന്നും പൂർണ്ണമായും പരിശുദ്ധമാക്കുക ഇങ്ങനെയുള്ള ഇബാദത്ത് ഉണ്ടെങ്കിൽ അവിടെയാണ് ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തൈൻ എന്ന യഥാർത്ഥ കാഴ്ചപ്പാട് ഉയർന്നു വരിക അങ്ങനെ റഹ്മാന്റെ ദാസരിൽ മനുഷ്യൻ ഉൾപ്പെടുന്നതാണ് ഇബാദത്തിന്റെ പൊരുൾ വിവരിച്ചുകൊണ്ട് പറയുന്നു ആദരണീയനായ അല്ലാഹു പാത്യ എന്ന പ്രഥമ അധ്യായത്തിൽ നമുക്ക് നൽകുന്ന പാഠം ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തൈൻ എന്നതാണ് ഇവിടെ ഇബാദത്ത് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ആരാധന ദൈവജ്ഞാനം എന്നിവ രണ്ടുമാണ് ബാഹ്യമായ അറിവും അതോടൊപ്പം അതിനെക്കുറിച്ചുള്ള ജ്ഞാനം കരസ്ഥമാക്കലുമാണ് രണ്ടിലും ദാസന്റെ വിനയത്വമാണ് പ്രകടമാക്കിയിരിക്കുന്നത് വിനയത്വം ഉണ്ടായാൽ ഇവ രണ്ടും ഉണ്ടാകുന്നതാണ് ഇത് രണ്ടും ഉണ്ടായാൽ വിനയത്വം ഉണ്ടാകുന്നതാണ് അപ്പോൾ നാം ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തൈൻ എന്ന് പറയുമ്പോൾ ബാഹ്യമായ പ്രവൃത്തിയും ചെയ്യണം അതോടൊപ്പം അതിന്റെ ജ്ഞാനവും നമുക്ക് കരസ്ഥമാകണം നാം ഈ ദുആ എന്തിനാണ് ചെയ്യുന്നത് എന്ന് നാം അറിയണം ഈ ജ്ഞാനം കരസ്ഥമാകുന്നത് യഥാർത്ഥ വിനയം ഉണ്ടാകുമ്പോഴാണ് ഹദ്റത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് ഇതാണ് പറയുന്നു മനുഷ്യൻ ദൈവത്തെ ആരാധിക്കുന്നു എന്ന് വാദിക്കുന്നു എന്നാൽ കുറെ സുജൂദുകൾ കൊണ്ടും റുക്കുകൾ കൊണ്ടും നിൽക്കുന്നത് കൊണ്ടും ആരാധനയായിത്തീരുമോ അതല്ലെങ്കിൽ തസ്ബീഹ് മാല പല പ്രാവശ്യം എണ്ണുന്നവൻ ദൈവാരാധകനെന്ന് പറയപ്പെടാൻ സാധ്യമാണോ എന്നാൽ ആരാധന ആകുന്നത് അള്ളാഹുവിന്റെ സ്നേഹം കാരണമായി തന്റെ അസ്തിത്വത്തെ പൂർണമായി ഇടയിൽ നിന്നും അപ്രത്യക്ഷമാക്കുന്നതിലൂടെയാണ് ആദ്യം അള്ളാഹുവിന്റെ അസ്തിത്വത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കണം തുടർന്ന് അള്ളാഹുവിന്റെ സൗന്ദര്യത്തെയും ഔദാര്യത്തെയും കുറിച്ചുള്ള യഥാർത്ഥ അറിവും ഉണ്ടായിരിക്കണം അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് അറിയാമെങ്കിലും ഇതെല്ലാം തന്നെ അള്ളാഹുവിൽ നിന്നാണ് ലഭിക്കുന്നത് എന്ന ബോധം നമ്മളിൽ ഉണ്ടായിരിക്കണം അവന്റെ സൗന്ദര്യത്തിലും ഔദാര്യത്തിലും പൂർണ്ണ അറിവുണ്ടായിരിക്കണം ഇതുകൂടാതെ അവനോടുള്ള സ്നേഹത്തിന്റെ ഉള്ളൊരുക്കം എപ്പോഴും ഹൃദയത്തിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള സ്നേഹം അവനോടുണ്ടായിരിക്കണം ഈ അവസ്ഥ എപ്പോഴും മുഖത്ത് പ്രകടമായിക്കൊണ്ടിരിക്കണം അള്ളാഹുവിന്റെ മഹത്വം ഹൃദയത്തിൽ പൂർണ്ണമായി ഉണ്ടായിരിക്കുകയും ലോകത്തെ ഒന്നടങ്കം അവനെതിരിൽ മൃദുതുല്യമായി ഗണിക്കുകയും ചെയ്യുക എല്ലാ ഭയം അവനോട് മാത്രമായി ബന്ധപ്പെടുത്തി നിൽക്കട്ടെ അവനോടുള്ള വേദനയും ആനന്ദവും കണ്ടെത്തുകയും അവനുമായുള്ള ഏകാന്തത്തിൽ സംതൃപ്തി കൈവരികയും അവനിലല്ലാതെ ഹൃദയത്തിന് സ്വസ്ഥത കൈവരിക്കാൻ കഴിയാതെ വരികയും ചെയ്യട്ടെ ഇങ്ങനെയുള്ള അവസ്ഥ കൈവരിച്ചു കഴിഞ്ഞാൽ ഇതിനാണ് ആരാധന എന്ന് പറയുന്നത് എന്നാൽ ഈ ഒരവസ്ഥ അള്ളാഹുവിന്റെ സഹായമില്ലാതെ എങ്ങനെ കരസ്ഥമാക്കാനാണ് അതുകൊണ്ടാണ് അള്ളാഹു നമുക്ക് ദുആ പഠിപ്പിച്ചു തന്നിരിക്കുന്നത് ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തൈൻ ഞങ്ങൾ നിന്നെ മാത്രം ആരാധിക്കുന്നു എന്നാൽ ആരാധനയുടെ കടമകൾ ഞങ്ങൾക്ക് സ്വയം നിറവേറ്റാൻ കഴിയുന്നത് എങ്ങനെ നിന്നിൽ നിന്നും പ്രത്യേകമായ സഹായമില്ലാതെ അള്ളാഹുവിനെ തന്റെ യഥാർത്ഥ പ്രേമിയായി കരുതി അവനെ ആരാധിക്കുക ഇത് തന്നെയാണ് വലായത്ത് ഇതിനേക്കാളും ഉന്നത പദവി വേറെയില്ല എന്നാൽ ഈ പദവി അവന്റെ സഹായമില്ലാതെ ലഭിക്കുന്നതല്ല അത് ലഭിച്ചു എന്നതിന്റെ ലക്ഷണം അള്ളാഹുവിന്റെ മഹത്വം ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുക എന്നതാണ് അള്ളാഹുവിന്റെ സ്നേഹം ഹൃദയത്തിൽ രൂഢമൂലമാവുക എന്നതുമാണ് ഹൃദയം അവരിൽ പൂർണ്ണമായും തവക്കൽ ചെയ്യുകയും അവനെ ഇഷ്ടപ്പെടുകയും മറ്റെല്ലാ വസ്തുവിനേക്കാളും അവനെ സ്വീകരിക്കുകയും ചെയ്യുക എന്നതുമാണ് അവനെ ഓർക്കുക എന്നതാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് മനസ്സിലാക്കുകയും ചെയ്യുക എന്നതുമാണ് ഇബാദത്തിന്റെ തത്വത്തിന്റെ ചുരുക്കം വിവരിച്ചുകൊണ്ട് പറയുന്നു ഇബാദത്തിന്റെ തത്വത്തിന്റെ ചുരുക്കം ഇതാണ് അള്ളാഹുവിനെ കാണുന്നുണ്ട് എന്ന അവസ്ഥയിൽ
തന്നെ അവന്റെ മുമ്പിൽ നിർത്തുക. അതല്ലെങ്കിൽ അള്ളാഹ് അവനെ കാണുന്നുണ്ട് എന്ന അവസ്ഥയിലെങ്കിലും നാനാതരം മാലിന്യങ്ങളിൽ നിന്നും ചെറുക്കിൽ നിന്നും പരിശുദ്ധയെ കൈവരിക്കുക. അവന്റെ മഹത്വവും അവന്റെ റുബൂബിയത്ത് മാത്രം ശ്രദ്ധിക്കുക. സ്ഥിരമായി ചെയ്യുന്ന ദുആകളും മറ്റു ദുആകളും അള്ളാഹുവിന് മുമ്പിൽ കൂടുതലായി അർപ്പിക്കുക. കൂടുതലായി തൗബയും ഇസ്തിഫാറും ചെയ്യുക. തന്റെ ബലഹീനത വീണ്ടും വീണ്ടും എടുത്തു പറഞ്ഞുകൊണ്ട് അവന്റെ മുമ്പിൽ പ്രകടമാക്കുക. അങ്ങനെ ആത്മസംസ്കരണം സാധ്യമാക്കുന്നതാണ്. അള്ളാഹുമായി സ്ഥിരമായ ബന്ധം സ്ഥാപിക്കുന്നതാണ്. അവന്റെ സ്നേഹത്തിൽ വിലയം പ്രാപിക്കുക. ഇതാണ് നമസ്കാരത്തിന്റെ രത്നചുരുക്കം. ഇതെല്ലാം തന്നെ സൂറത്തുൽ ഫാത്തിഹയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നോക്കുക, ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്നതിൽ തന്റെ ബലഹീനതകളാണ് പ്രകടമാക്കിയിരിക്കുന്നത്. സഹായത്തിനായി അള്ളാഹുവിനോട് അർത്ഥന ചെയ്തിരിക്കുകയാണ്. അള്ളാഹുവിനോട് തന്നെ സഹായാർത്ഥന നടത്തിയിരിക്കുകയാണ്. ഇതിനുശേഷം നബിമാരുടെയും റസൂൽമാരുടെയും പാതയിൽ നടത്തേണമെന്ന് ദുആ ചെയ്തിരിക്കുകയാണ്. നബിമാരും റസൂൽമാരും മുഖേന ഈ ലോകത്ത് പ്രകടമാക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ കരസ്ഥമാകണമെന്ന് അപേക്ഷിച്ചിരിക്കുകയാണ്. അത് അവരെ പിൻപറ്റിയാലും അവരുടെ മാർഗം അവലംബിച്ചാലും മാത്രമേ കരഗതമാവുകയുള്ളൂ. തുടർന്ന് അള്ളാഹുവിനോട് ഇപ്രകാരം ദുആ ചെയ്യുന്നു: നിന്റെ റസൂൽമാരെയും നബിമാരെയും നിഷേധിച്ചവരുടെ മാർഗത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അവര് അഹങ്കാരവും തമ്മാടിത്തരവും കാണിക്കുകയുണ്ടായി. ഈ ലോകത്ത് വെച്ച് തന്നെ അവർക്ക് അള്ളാഹുവിന്റെ കോപം ഇറങ്ങുകയുണ്ടായി. അതല്ലെങ്കിൽ ആരാണോ ഈ ദുനിയാവിനെ തങ്ങളുടെ ജീവിത ലക്ഷ്യമായി കരുതി തന്മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചത്, അവരിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ. തിന്മയോടുള്ള വെറുപ്പ് വലിയൊരു അനുഗ്രഹമാണ്. ഇതെങ്ങനെ കരസ്ഥമാക്കാൻ സാധിക്കും? സംബന്ധമായി ഹസ്രത്ത് മുസ്ലിം അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു: പാപത്തോട് വെറുപ്പുണ്ടാകുക എന്നതിനേക്കാളും വലിയ അനുഗ്രഹം മനുഷ്യന് ലഭിക്കാനില്ല. അള്ളാഹു തെറ്റുകളിൽ നിന്നും അവനെ സ്വയം രക്ഷിക്കുകൂടി ചെയ്യുമ്പോൾ. എന്നാൽ ഇത് വെറും ഉപായങ്ങൾ സ്വീകരിച്ചത് കൊണ്ടോ വെറും ദുആ ചെയ്തത് കൊണ്ടോ കരഗതമാകുന്നതല്ല. ഇത് രണ്ടും വേണം. അള്ളാഹു പറയുന്നു: ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. അള്ളാഹു മനുഷ്യന് നൽകിയിരിക്കുന്ന കഴിവുകളെല്ലാം പ്രയോജനപ്പെടുത്തുക, എന്നിട്ട് അതിന്റെ പരിണിത ഫലം അള്ളാഹുവിനെ ഏൽപ്പിക്കുക. അവൻ അള്ളാഹുവിനോട് ഇപ്രകാരം അർത്ഥന നടത്തുന്നു: അള്ളാഹുവെ, നീ എനിക്ക് നൽകിയ കഴിവനുസരിച്ച് ഞാൻ പ്രയത്നിച്ചിട്ടുണ്ട്. ഇയ്യാക നഅബ്ദു എന്നതിന്റെ അർത്ഥമാണിത്. ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് സഹായം തേടുകയാണ്. ഇനിയുള്ള പദവികൾ കരസ്ഥമാക്കാൻ നിന്നോട് ഞാൻ സഹായാർത്ഥന നടത്തുന്നു. അള്ളാഹു നൽകിയിരിക്കുന്ന കഴിവുകളെ പ്രയോജനപ്പെടുത്താതെ ദുആ മാത്രം കൊണ്ട് സഹായം തേടുന്നവൻ വിഡ്ഢിയാണ്. അങ്ങനെയുള്ളവന് വിജയം എങ്ങനെ ദർശിക്കാൻ സാധിക്കും? പരിശ്രമത്തോടൊപ്പം ദുആ ചെയ്യുന്നവനാണ് മുത്തഖി. പരിശ്രമത്തോടൊപ്പം ദുആ ചെയ്യുന്നില്ലെങ്കിൽ പ്രയോജനമില്ല. മറ്റൊരു സ്ഥലത്ത് പറയുന്നത്, പരിശ്രമത്തോടൊപ്പം ദുആ ചെയ്യുകയും അതിനുശേഷം ഇടർച്ചയെ നേരിടുകയാണെങ്കിൽ അള്ളാഹു അവനെ സംരക്ഷിക്കുന്നതാണ്. പരിശ്രമവും ദുആയും ഉണ്ടായിരിക്കെ വല്ല ബലഹീനത കാരണം ഇടർച്ച ഉണ്ടായാൽ തന്നെ, വല്ല തിന്മയും വന്നു പോയാൽ തന്നെ അള്ളാഹു അവനെ സ്വയം രക്ഷിക്കുന്നതാണ്. അതിനാൽ നമ്മുടെ ഭാഗത്ത് നിന്ന് പരിശ്രമവും പ്രാർത്ഥനയും പൂർണ്ണമായ നിലയിൽ ഉണ്ടായാൽ അള്ളാഹു തിന്മയോട് വെറുപ്പ് ഉണ്ടാക്കുകയും അതിന്റെ ദുഷ്ഫലങ്ങളിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കുകയും ചെയ്യുന്നതാണ്. അള്ളാഹുവിന്റെ അൽ ഹയ്യ് അൽ ഖയ്യൂം എന്നീ സിഫത്തുകൾ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ എന്നതുമായി എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് എന്നതിനെ കുറിച്ച് പറയുന്നു. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അൽ ഹയ്യ് അൽ ഖയ്യൂം എന്നീ രണ്ട് നാമങ്ങൾ തന്റേതായി സമർപ്പിക്കുന്നു. അൽ ഹയ്യു എന്നതിന്റെ അർത്ഥം അള്ളാഹു ജീവിച്ചിരിക്കുന്നവനാണ് എന്നാണ്. മറ്റുള്ളവർക്ക് ജീവൻ നൽകുന്നവനും അവനാണ്. അൽ ഖയ്യൂം എന്നാൽ സ്വയം നിലനിൽക്കുന്നവനും മറ്റുള്ളവരുടെ നിലനിൽപ്പിന് ആധാരവും അവനാണ്. ഓരോ വസ്തുവിന്റെയും ബാഹ്യവും ആന്തരികവുമായ നിലനിൽപ്പും ജീവിതവും ഈ രണ്ട് ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അൽ ഹയ്യ് എന്നത് ആവശ്യപ്പെടുന്നത് അവൻ ആരാധിക്കപ്പെടണമെന്നാണ്. ഇതിന്റെ പ്രതിച്ഛായയാണ് സൂറ ഫാത്തിഹയിൽ ഇയ്യാക നഅബ്ദു എന്ന് പറഞ്ഞിരിക്കുന്നത്. അൽ ഖയ്യൂം എന്നത് ആവശ്യപ്പെടുന്നത് അവനോട് ആശ്രയം തേടണമെന്നാണ്. ഇതിനെ ഇയ്യാക നസ്തഈൻ എന്ന വചനത്തിലൂടെ പ്രകടമാക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഭൗതിക പുരോഗതിയാണെങ്കിലും ആത്മീയ പുരോഗതിയാണെങ്കിലും അള്ളാഹുവിനെ യഥാർത്ഥ ദാസരായി കൊണ്ട് മാത്രമേ അത് കരസ്ഥമാക്കാൻ സാധിക്കുകയുള്ളൂ. ഇരുലോകാനുഗ്രഹങ്ങളുടെയും അവകാശികളായി തീരാൻ സാധിക്കുകയുള്ളൂ. മുമ്പും ഇത് വിവരിച്ചിട്ടുണ്ട്. റഹ്മാനിയത്തിന്റെ നന്ദി പ്രകടനം ഇബാദത്തിലേക്ക് നയിക്കുന്നു. റഹ്മാനിയത്ത് സഹായാർത്ഥന ആവശ്യപ്പെടുന്നു.
ഈ വിഷയത്തിൽ നിന്നും ഇതെല്ലാം ഭൗതിക കാര്യങ്ങളിലും ആത്മീയ കാര്യങ്ങളിലും വലയം ചെയ്തിരിക്കുന്നു എന്ന് വ്യക്തമാകുന്നു. ഞാൻ തുടക്കത്തിൽ വിവരിച്ചതുപോലെ നമസ്കാരം ആരാധനയുടെ രക്തചുരുക്കമാണ്. ഇതിന്റെ പ്രാധാന്യം വിവരിച്ചുകൊണ്ട് ഹദ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, ഏറ്റവും ശ്രേഷ്ഠമായ ആരാധന എന്നത് മനുഷ്യൻ അഞ്ചു നേരം നമസ്കാരവും അതിന്റെ സമയത്തിന്റെ ആരംഭത്തിൽ തന്നെ കൃത്യമായി അനുഷ്ഠിക്കുക എന്നതാണ്. പറല് സുന്നത്ത് നമസ്കാരങ്ങൾ സ്ഥിരതയുണ്ടായിരിക്കുകയും ഹൃദയ സാന്നിധ്യവും ആവേശവും താല്പര്യം ഉണ്ടായിരിക്കുകയും ഇബാദത്തിന്റെ അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കുന്നതിൽ പൂർണ്ണ പ്രയത്നം ഉണ്ടായിത്തീരുകയും ചെയ്യേണ്ടതാണ്. കാരണം നമസ്കാരം എന്നത് മനുഷ്യനെ അവന്റെ സൃഷ്ടാവ് വരെ എത്തിക്കുന്ന ഒരു വാഹനമാണ്. കുതിരപ്പുറത്ത് ഇരുന്ന് മനുഷ്യന് എത്തിച്ചേരാൻ കഴിയാത്ത സ്ഥാനമാനങ്ങളിൽ നമസ്കാരം മുഖേന മനുഷ്യൻ ചെന്നെത്തുന്നു. നമസ്കാരത്തിന്റെ ഫലങ്ങൾ അമ്പുകളെ കൊണ്ട് കരസ്ഥമാക്കാൻ സാധ്യമല്ല. ഇതിന്റെ രഹസ്യം പേനകൾ കൊണ്ട് പ്രകടിപ്പിക്കാനും കഴിയില്ല. അതിൽ എഴുത്തു മുഖേന അത് പ്രകടമാക്കാൻ സാധ്യമല്ല. ആരാണോ ഈ മാർഗത്തിൽ സ്ഥിരപ്രതിഷ്ഠ അർപ്പിച്ചിട്ടുള്ളത് അവൻ സത്യവും യാഥാർത്ഥ്യവും കരസ്ഥമാക്കിയിരിക്കുന്നു. അവൻ അദൃശ്യമറക്ക് പിന്നിലുള്ള അവന്റെ പ്രിയതമന്റെ അടുത്ത് എത്തിയിരിക്കുന്നു. സന്ദേഹങ്ങളിൽ നിന്നും സംശയങ്ങളിൽ നിന്നും അവൻ മുക്തി കൈവരിക്കുകയും ചെയ്തിരിക്കുന്നു. നീ കാണുന്നതാണ് അവന്റെ ദിനങ്ങൾ പ്രകാശപൂരിതമായിരിക്കും. അവന്റെ സംസാരങ്ങൾ മുത്തിനോളം മികവുറ്റതായിരിക്കും. അവന്റെ മുഖം 14 രാവിലെ ചന്ദ്രന്റെ പോലെ പ്രക്ഷോഭിതമായിരിക്കും. അവന്റെ സ്ഥാനം സിംഹാസനത്തിലാണ്. ആരോണ നമസ്കാരത്തിൽ അള്ളാഹുവിന് വേണ്ടി വിനയത്തോടെ കുമ്പിടുന്നത് അള്ളാഹു അവർക്കായി രാജാക്കന്മാരെ വണക്കുന്നു. ഭരണീയനായ ഈ ദാസനെ രാജാവാക്കി മാറ്റുന്നു. ഇതും ഈജാസുൽ മസീഹ് എന്ന ഗ്രന്ഥത്തിന്റെ തർജ്ജമയാണ്. നമസ്കാരം ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയാണ്. ദാസനെ അള്ളാഹുമായി അടുപ്പിക്കുന്നതാണ്. എന്നാൽ ചിലരുടെ നമസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല. ഇത് അള്ളാഹു തന്നെ പറയുന്നുണ്ട്. കാരണം അത് വേണ്ട രീതിയിൽ അനുഷ്ഠിക്കപ്പെടാത്തത് കൊണ്ടാണ്. ചിലർ പറയാറുള്ളത് നമസ്കാരത്തിൽ ആനന്ദം ലഭിക്കുന്നില്ല എന്നാണ്. നമസ്കാരത്തിൽ ഉണ്ടായിത്തീരേണ്ട അവസ്ഥ സംജാതമാകുന്നില്ല. ഇതിനെക്കുറിച്ച് ഹസ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നു, നമസ്കാരത്തിൽ ആനന്ദം ലഭിക്കുന്നില്ല എന്ന് ചിലർ പറയുന്നു. എനിക്ക് അവരോട് പറയാനുള്ളത് നിങ്ങൾ വീണ്ടും വീണ്ടും നമസ്കരിക്കുക, കൂടുതലായി നമസ്കരിക്കുക. തഖ്വയുടെ പ്രാരംഭഘട്ടത്തിൽ സ്തംഭനാവസ്ഥ ഉണ്ടാകുന്നു. ആ സമയത്ത് ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ പറയുക. ശൈത്താനെ കശ്ഫിയായ അവസ്ഥയിൽ കള്ളനോ കൊള്ളക്കാരനോ ആയി കാണിക്കപ്പെടുന്നു. അവനിൽ നിന്നുള്ള രക്ഷക്കായി അള്ളാഹുവിന്റെ ദർബാറിൽ അപേക്ഷിക്കുക. എന്റെ മാർഗത്തിൽ ഇതാ ഒരു കൊള്ളക്കാരൻ, നിന്റെ കോന്തല തന്നെ ഞാൻ പിടിക്കുന്നു, എന്നെ രക്ഷിക്കണമേ എന്നർത്ഥിക്കുക. ആരാണോ ഈ സഹായാർത്ഥനിൽ മുഴുകുകയും ക്ഷീണിക്കാതിരിക്കുകയും ചെയ്യുന്നത് അവർക്ക് ഒരു ശക്തി കൈവരിക്കുന്നു. അത് മുഖേന ശൈത്താൻ നശിപ്പിക്കപ്പെടുന്നതാണ്. എന്നാൽ ഈ ശക്തിയും സഹായാർത്ഥനയും സമർപ്പിക്കുന്നതിന് സത്യസന്ധതയും ഉള്ളൊരുക്കവും ആവശ്യമാണ്. ഇത് നമ്മോടൊപ്പം കൂടിയ കള്ളനെ കുറിച്ചുള്ള ചിന്തയുണ്ടാകുമ്പോഴാണ് നമ്മളിൽ ഉണ്ടായിത്തീരുക. ശൈത്താൻ കള്ളനെ പോലെ എന്റെ പിന്നാലെ കൂടിയിരിക്കുന്നു എന്ന് നാം വിചാരിക്കുമ്പോഴാണ് ഈ ഒരവസ്ഥ കൈവരിക്കുക. ശൈത്താൻ നമ്മെ നഗ്നനാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആദംപെട്ട പരീക്ഷണത്തിൽ അകപ്പെടുത്താനും ആഗ്രഹിക്കുന്നു. ഈ ചിന്തയിൽ നാം മുഴുകുമ്പോൾ നാം പരിഭ്രമത്തോടെ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന് വിളിച്ചു പറയുന്നു. സഹാബാക്കൾ ഇതിനെ നമസ്കാരത്തിൽ ഏതു രീതിയിലാണ് ആവർത്തിച്ച് പറഞ്ഞത് എന്ന് ഞാൻ പറയുകയുണ്ടായി. അള്ളാഹുവിന്റെ ആരാധന അതർഹിക്കും വിധം ചെയ്യാനും അവനോട് സഹായം തേടിക്കൊണ്ട് ശൈത്താനിൽ നിന്ന് രക്ഷപ്പെടാനും അള്ളാഹുവിന്റെ കൂടുതൽ അനുഗ്രഹങ്ങൾ കരസ്ഥമാക്കാനും സാധിക്കുന്നതാണ്. മറ്റൊരു സ്ഥലത്ത് പറയുന്നു, നമസ്കാരത്തിൽ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുക. ഇയ്യാക നസ്തഈൻ എന്നത് അള്ളാഹുവിന്റെ ഫളും നഷ്ടപ്പെട്ടു പോയ വസ്തുക്കളെയും തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ളതാണ്. നേരത്തെ ഞാൻ പറഞ്ഞതാണ്, തുടർച്ചയായി ഇത് ആവർത്തിച്ച് കൊണ്ടേയിരിക്കേണ്ടതാണ്. ഇത് ഇബാദത്തിലേക്ക് നമ്മളെ തിരിച്ചു കൊണ്ടുപോകുന്നതാണ്. അതേപോലെ കളഞ്ഞുപോയ വസ്തു നമുക്ക് തിരിച്ചു നൽകുന്നതാണ്. ഇയ്യാക നസ്തഈൻ എന്നത് ആ കളഞ്ഞുപോയ വസ്തുവിനെ തിരിച്ചു കൊണ്ടുവരുന്നതാണ്. അള്ളാഹു തആല നമുക്ക് ഹസ്രത്ത് മസീഹ് അലൈഹി സ്വലാത്തു വസ്സലാം വിവരിച്ച
മാർഗങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിന്റെ സഹായം എപ്പോഴും ലഭിക്കുന്ന ദാസരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അവരെ അള്ളാഹു തന്റെ സംരക്ഷണത്തിൽ എപ്പോഴും നിർത്തുന്നു. ഇനി റമദാനിൽ ബാക്കിയുള്ള ദിനങ്ങളെ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുന്നവരായി നാം മാറട്ടെ. ദുആയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله عباد الله رحمكم الله إن الله يأمر بالعدل واللسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون اذكروا الله يذكركم وادعوه يستجب لكم ولذكر الله أكبر